പഠനത്തോടൊപ്പം ആട് വളർത്തൽ, അതും ഒന്നും രണ്ടുമല്ല 15ഓളം ആടുകൾ. ചേർത്തല പട്ടണക്കാട് പാറയിൽ രജനീഷിന്റെയും ഷൈമയുടെയും മകൾ 10ാം ക്ലാസ് വിദ്യാർത്ഥിനിയായ ചിഞ്ചു എന്ന് വിളിക്കുന്ന രാമേശ്വരിയുടെ ആട് വളർത്തൽ സ്ത്രീ ശാക്തീകരണത്തിന്റെ മറ്റൊരു മുഖമാണ്. പട്ടണക്കാട് സെന്റ് ജോസഫ്സ് ഹൈസ്കൂളിലെ 10ാം ക്ലാസ് വിദ്യാർത്ഥിനിയായിരുന്നു ചിഞ്ചു. 10 വയസ്സുള്ള കുട്ടിയായിരുന്നപ്പോൾ തോന്നിയ ഒരു കൗതുകത്തിന്റെ പുറത്ത് വളർത്തി തുടങ്ങിയതാണ് ആടുകളെ. ഇന്ന് ഒരാടിന്റെ സ്ഥാനത്ത് 15ഓളം വലുതും ചെറുതുമായ ആടുകൾ ചിഞ്ചുവിന്റെ കൂട്ടിലുണ്ട്. ആട് വളർത്തലിൽ മാത്രമല്ല, പഠനത്തിലും മുൻനിരയിൽ തന്നെയാണ് ചിഞ്ചു. അതുകൊണ്ട് തന്നെ സ്കൂളിലും വീട്ടിലും എല്ലാവരുടെയും കണ്ണിലുണ്ണിയാണ്. സ്കൂൾ വിട്ട് വീട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ ചിഞ്ചു ആടിനെ പരിപാലിക്കലിലേക്ക് കടക്കും. ഏകദേശം 7 മണി വരെ ആട് ജീവിതം തന്നെ. പഠന സമയങ്ങൾ ഒഴികെയുള്ള മിക്ക സമയങ്ങളിലും ആടുകളുടെ കൂടെ തന്നെയാണ് ചെലവഴിക്കുന്നത്. 5ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ വാങ്ങിയതാണ് ആടിനെ. ഇപ്പോൾ ഏകദേശം 6 വർഷമായി ആട് പരിപാലനത്തിൽ ഒരു മുടക്കവും വരുത്തിയിട്ടില്ല. വീട്ടുകാരും പരിപൂർണ പിന്തുണയുമായി ചിഞ്ചുവിന്റെ ആഗ്രഹത്തിന് പ്രചോദനം നൽകി വരുന്നു. ചിഞ്ചു സ്കൂളിൽ പോകുന്ന സമയത്തും മറ്റും വീട്ടുകാരാണ് ആടുകളെ നോക്കുന്നതും പരിപാലിക്കുന്നതും. കഷ്ടപ്പെടാൻ തയ്യാറാണെങ്കിൽ എന്തും ആർക്കും സാധ്യമാണ്. അതിന്റെ ഉത്തമ ഉദാഹരണമാണ് ചിഞ്ചുവിന്റെ ആട് പരിപാലിക്കലും അതിനോടൊപ്പം തന്നെയുള്ള പഠനവും. കഷ്ടപ്പെടണം എന്നുള്ളൊരു കഷ്ടപ്പെട്ട് ജീവിക്കണം, ജീവിതത്തിലെ കഷ്ടപ്പാട് അറിയാൻ വേണ്ടി തന്നെയാണ് വളർത്തുന്നത്. പൈസ കിട്ടാനോ അങ്ങനെയുള്ളൊരു ലക്ഷ്യം വെച്ചല്ലേ ഇതിനെ വളർത്തുന്നത്. പിന്നെ ഒരു സെൽഫ് സാറ്റിസ്ഫാക്ഷൻ, ആരും ഇല്ലെങ്കിലും കൂടെ ഉണ്ടെന്ന് തോന്നുന്നത് അവരായിരിക്കും. ഇപ്പോൾ മനുഷ്യരാണേലും ആരാണേലും അവരാരും എല്ലാ സമയത്തും കൂടെ ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. പക്ഷെ ഇവര് നമ്മുടെ സൗന്ദര്യം കണ്ടോ പൈസ കൊണ്ടോ ഒന്നുമല്ല നമ്മൾ ഇതുവരെ സ്നേഹിച്ചിട്ടുള്ളത്. അതുകൊണ്ട് എന്ത് വന്നാലും കൂടെ ഉണ്ടെന്നുള്ളൊരു വിശ്വാസമുണ്ട്. പാവപ്പെട്ടവരാണേലും പൈസയുള്ളവർ ആരാണേലും കഷ്ടപ്പാടിന്റെ വില എന്ത് വന്നാലും ഒരു വട്ടമാണെങ്കിലും മനുഷ്യന്റെ ജീവിതത്തിൽ ഉണ്ടാവും. കാരണം എല്ലാ മനുഷ്യർക്കും ഒരുപോലെ താഴ്ചയും ഉയർച്ചയും ഉണ്ടാകത്തില്ല. ഡെഫിനറ്റ്ലി ഒരു മനുഷ്യന്റെ ജീവിതമാകുമ്പോൾ താഴ്ച ഉയർച്ച സ്വാഭാവികമാണ്. അപ്പോൾ ഉയർച്ചയിൽ നമ്മൾ ഒരു മനസ്സ് കൊണ്ട് പിടിച്ചു നിൽക്കാൻ നേരത്ത് താഴ്ചയിലും അത് തന്നെ വേണമെങ്കിൽ ഉറപ്പായും കഷ്ടപ്പാടിന്റെ വില അറിയണം, കഷ്ടപ്പെടാനുള്ള ഒരു മനസ്സും ഉണ്ടാകണം. അത് പണ്ട് തൊട്ടേ ശീലിച്ചു തുടങ്ങുവാണെങ്കിൽ എത്ര പ്രായമായാലും നമ്മൾ പിടിച്ചു നിൽക്കും. സ്കൂളിലെയും ക്ലാസ്സിലെയൊക്കെ ടോപ്പേഴ്സായിരുന്നു. മൂത്ത ആള് പിന്നെ രേവതി സ്കൂളിലെയും 10th ഫുൾ A+, +2 ഫുൾ മാർക്ക്. അങ്ങനെ ആ മാർക്കിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ കാനറ ബാങ്കിലേക്ക് സെലക്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഡിഗ്രി ജസ്റ്റ് കഴിയുന്നേ ഉള്ളൂ, ഇന്ന് എക്സാം കഴിയുന്നേ ഉള്ളൂ. മോള് അതുപോലെ തന്നെ വളരെ നന്നായിട്ട് പഠിക്കും, സ്കൂളിലെ ടോപ്പറാണ്. 6th തൊട്ടൊക്കെ തന്നെ ക്ലാസ്സിലെയും ഇടയ്ക്ക് സ്കൂളിലെയൊക്കെ തന്നെ ടോപ്പറാണ്. ഇപ്പോഴും ടോപ്പേഴ്സിൻ്റെ കൂട്ടത്തിലുണ്ട്. അപ്പോൾ അത്രയ്ക്ക് ഹാർഡ് വർക്കിംഗ് ആണ് രണ്ടുപേരും. അപ്പോൾ അത്രയും ഹാർഡ് വർക്കിംഗ് ആയിട്ടുള്ള കുട്ടികൾ കുറേ കൂടി ഹാർഡ് വർക്കിംഗ് ആയിട്ട് അവരുടെ ജീവിതം കൊണ്ടുപോകണം. അത് എൻ്റെ മാക്സിമത്തിലേക്ക് അവർക്ക് പോകാൻ നല്ലതായിരിക്കും എന്ന് എഴുതിയിട്ട് ഞാനിതെല്ലാം പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. ഇന്നത്തെ കുട്ടികൾക്ക് ഇങ്ങനെ പഠനം മാത്രമായിട്ട് നിന്നിട്ട് അവർക്ക് മറ്റൊന്നും അറിയാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് എത്തിപ്പെടാറുണ്ട് പല കുട്ടികളും. അപ്പോൾ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് എല്ലാ മേഖലകളിലും അവരുടെ ഒരു ശ്രദ്ധ കിട്ടണമെങ്കിൽ ഇത്തരം കാര്യങ്ങളൊക്കെ അറിഞ്ഞ് വളരണം എന്നുള്ളതുകൊണ്ട് ഞാനിത് പ്രോത്സാഹിപ്പിക്കാറുണ്ട്. ഇവരോടും മറ്റു കുട്ടികളോടും പറയാറുണ്ട്. അപ്പോൾ ഇവരത് ഏറ്റെടുത്തു.